സ്വർണ്ണക്കടത്ത് മാഫിയകൾ തമ്മിലുള്ള കിടമത്സരമാണ് സ്വപ്നയുടെ സ്വർണ്ണക്കടത്ത് വിവരം ചോരാൻ ഇടയാക്കിയതെന്ന് സ്വപ്ന സുരേഷ് എൻഐഎയ്ക്ക് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കി. പല വിധത്തിൽ വിമാനത്താവളം വഴി സ്വർണ്ണം കൊണ്ടുവരുന്ന നിരവധി സംഘങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പരിശോധന ശക്തമാക്കിയതോടെ മറ്റു പോംവഴികൾ തേടുന്നതിനിടയാണ് നയതന്ത്ര ബാഗേജ് വഴിയും കൊണ്ടുവരാമെന്ന ആശയം സന്ദീപ് നായർ സരിത്തുമായി ചർച്ച ചെയ്യുന്നത്. രണ്ട് കൂട്ടരും ചേർന്ന് സ്വപ്നയുടെ സഹായം തേടുകയായിരുന്നു. ഇവർ ഇത്തരത്തിൽ 2019 ജനുവരി മുതൽ സ്വർണം നിർബാധം കടത്തി. ഇതോടെ മറ്റു മാഫിയ സംഘങ്ങൾക്ക് ബിസിനസ് നഷ്ടമായി. സംഘത്തലവന്മാർ കൂട്ടാളികളുമായി ഇടഞ്ഞതോടെ സ്വർണം പോകുന്ന വഴി ഇവർ മനസ്സിലാക്കി. സ്വപ്നയും സരിത്തും ചേർന്ന് വലിയ ഒരു സ്വർണ മാഫിയ സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കുന്നത് അറിഞ്ഞ എതിർശേരി വിവരം അന്വേഷണ ഏജൻസികളെ അറിയിക്കുകയായിരുന്നു. ഇത്തരം സ്വർണക്കടത്ത് ബിസിനസ്സിൽ പണം മുടക്കാൻ തയ്യാറായവരെ കണ്ടെത്തിയിരുന്നത് കെ ടി റമീസാണ്. അവരിൽ നിന്നും പണം പിരിച്ച് ഹവാല വഴി ഗൾഫിലെത്തിക്കും. അവിടെ നിന്ന് സ്വർണമായി തിരിച്ച് കേരളത്തിൽ വരികയാണ് പതിവ്. ഹവാലയും കുഴൽപ്പണവും ഒരുപോലെ സ്വർണക്കടത്തിൽ നടക്കുന്നതായും അന്വേഷണ ഏജൻസികൾ വെളിപ്പെടുത്തി. അതുപോലെ സ്വർണം പിടിക്കപ്പെട്ട ദിവസം സ്വർണം കൊണ്ടുവന്നത് ഡിപ്ലോമാറ്റിക് ബാഗിൽ അല്ലെന്ന് കോൺസുലേറ്റ് ജനറൽ വഴി പ്രസ്താവന എഴുതിയത് മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാറാണെന്നും സ്വപ്നയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നു. കോൺസുലേറ്റ് ജനറൽ വഴി പ്രസ്താവന ഇറക്കണമെന്ന വിവരം കോൺസുലേറ്റ് ജനറലിനെ അറിയിച്ചപ്പോൾ പ്രസ്താവന എഴുതി തയ്യാറാക്കി കൊടുക്കാൻ അനിൽ നമ്പ്യാരോട് തന്നെ ആവശ്യപ്പെടാനായിരുന്നു കോൺസുലേറ്റ് ജനറലിന്റെ നിർദ്ദേശമെന്നും സ്വപ്ന പറഞ്ഞു. കോൺസുലേറ്റ് ജനറലിന്റെ നിർദ്ദേശം അനിലിനെ അറിയിച്ചപ്പോൾ അക്കാര്യം എഴുതി മെയിലിൽ അനിൽ നമ്പ്യാർ അയച്ചു കൊടുക്കുകയായിരുന്നുവെന്നും സ്വപ്ന വെളിപ്പെടുത്തി. അനിൽ നമ്പ്യാരുമായി 2018 മുതൽ ബന്ധമുണ്ടെന്നും അറ്റ്ലസ് രാമചന്ദ്രൻ ദുബായിൽ ജയിലിലായപ്പോഴാണ് പരിചയപ്പെട്ടതെന്നും സ്വപ്ന സുരേഷ് പറയുന്നു. 2018 താജ് ഹോട്ടലിൽ അനിൽ നമ്പ്യാർ തനിക്ക് അത്താഴ വിരുന്ന് നൽകിയെന്നും ഒരുമിച്ച് മദ്യം കഴിച്ചുവെന്നും സ്വപ്ന സുരേഷ് വ്യക്തമാക്കി. അറ്റ്ലസ് രാമചന്ദ്രനെ ഇന്റർവ്യൂ ചെയ്യുന്നതിനായി അനിൽ നമ്പ്യാർക്ക് UAE എത്തണമായിരുന്നു. എന്നാൽ ഇതേ സമയത്ത് ദുബായിൽ ഒരു വഞ്ചനാക്കുറ്റം നിലനിൽക്കുന്നതിനാൽ അനിൽ നമ്പ്യാർ അറസ്റ്റിലാകുമോ എന്ന് ഭയപ്പെടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് സഹായത്തിനായി അനിൽ നമ്പ്യാർ സരിത്തിനെ വിളിക്കുന്നത്. ദുബായിലെ സ്വാധീനം ഉപയോഗിച്ച് അനിൽ നമ്പ്യാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സംരക്ഷിക്കുവാൻ കോൺസുലേറ്റ് ജനറൽ ഇടപെടണമെന്ന് സരിത്ത് തന്നെ വിളിച്ച് ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് സ്വപ്ന പറഞ്ഞു. മാത്രമല്ല അക്കാര്യം കോൺസുലേറ്റ് ജനറലിനെ സ്വാധീനിച്ച് നടപ്പാക്കി കൊടുക്കുകയും ചെയ്തു. ഇതിനായിരുന്നു തനിക്ക് അത്താഴ വിരുന്ന് നൽകിയത്. പിന്നീട് പലതവണ കണ്ടുമുട്ടിയിട്ടുണ്ടെന്നും BJP വേണ്ടി കോൺസുലേറ്റിന്റെ പിന്തുണ ലഭിക്കാൻ അനിൽ നമ്പ്യാർ സഹായം ചോദിച്ചുവെന്നും സ്വപ്ന വെളിപ്പെടുത്തി. പിന്നീട് സുഹൃത്തിന്റെ സ്ഥാപനമായ നവീൻ ടൈൽസിന്റെ ഉദ്ഘാടനത്തിനായി കോൺസുലേറ്റ് ജനറലിനെ എത്തിക്കാനാവുമോ എന്നും അനിൽ നമ്പ്യാർ ചോദിച്ചു. ഇക്കാര്യത്തിൽ സഹായിക്കാമെന്ന് ഉറപ്പു നൽകി. നവീൻ ടൈൽസിന്റെ ഉദ്ഘാടന വേളയിൽ വീണ്ടും കണ്ടപ്പോൾ തന്റെ നിർദ്ദേശപ്രകാരം കോൺസുലേറ്റ് ജനറലിന് ആപ്പിളിന്റെ മാക്ബുക്ക് സമ്മാനമായി നൽകി. പിന്നീട് പലപ്പോഴും സൗഹൃദം പുതുക്കുന്നതിനു വേണ്ടി അനിൽ നമ്പ്യാർ തന്നെ വിളിക്കുമായിരുന്നു. ഇതിനിടയിലായിരുന്നു സ്വർണ്ണക്കടത്ത് പുറത്താകുന്നത്. TVയിൽ വാർത്തകൾ വരുന്നത് കണ്ടപ്പോൾ സ്വർണം വന്നത് നയതന്ത്ര ബാഗിലല്ല എന്ന് പ്രസ്താവന ഇറക്കാനുള്ള സാധ്യത അനിൽ നമ്പ്യാർ ആവശ്യപ്പെട്ടത്. സ്വപ്ന സുരേഷുമായി തനിക്ക് ദീർഘകാല ബന്ധമുണ്ടെന്നും സ്വർണം പിടികൂടിയ ശേഷം സ്വപ്നയുമായി പലവട്ടം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ അനിൽ നമ്പ്യാർ സമ്മതിച്ചതായി ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. ബാഗേജ് വിട്ടുകിട്ടാൻ UAE കോൺസുലേറ്റ് അറ്റാഷെ ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തിയതായും അനിൽ നമ്പ്യാർ സമ്മതിച്ചതായിട്ടാണ് ദേശാഭിമാനിയുടെ വാർത്തയിൽ പറയുന്നത്. സ്വർണക്കടത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ സരിത്തിനോട് ആവശ്യപ്പെടണമെന്ന് അനിൽ നിർദ്ദേശിച്ചതായി സ്വപ്ന മൊഴി നൽകിയിരുന്നു. സ്വപ്ന എഴുതി നൽകിയ മൊഴിയിൽ രണ്ട് പേജുകളിലാണ് അനിൽ നമ്പ്യാരുമായി തനിക്കുള്ള അടുപ്പം വ്യക്തമാക്കിയിരിക്കുന്നത്.